ഇന്ത്യയുടെ അഭിമാന മുഹൂർത്തമാണ് മെയ് 30ന് പ്രധാനമന്ത്രി ആയിട്ട് നരേന്ദ്രമോദി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. വീണ്ടും മോദി സർക്കാർ അധികാരമേൽക്കുകയാണ്. വലിയ ആവേശത്തിലാണ് ഇന്ത്യ. ആ ആവേശം ജനാധിപത്യത്തിന്റെ ആവേശം തന്നെയായിരുന്നു. അതിൽ 303 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടുക, അതോടൊപ്പം 353 സീറ്റ് NDA BJP നേതൃത്വം നൽകുന്ന മുന്നണി നേടുക. രാജ്യം അഭിമാനത്തിന്റെയും അതോടൊപ്പം തന്നെ ആഘോഷത്തിന്റെയും ജനാധിപത്യ ആഘോഷത്തിന്റെയും ഉത്സവ വേദിയായി മാറുകയാണ് ഇന്ത്യ. ആ അർത്ഥത്തിൽ ആ ആഘോഷ വേദിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം നവമാധ്യമങ്ങൾ ശക്തമായി ഉയർത്തുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ പതിറ്റാണ്ടുകളുടെ ചരിത്രം തിരുത്തി എഴുതുകയാണ് BJP എന്ന സംഘടന. അതോടൊപ്പം തന്നെ BJP നേതൃത്വം നൽകുന്ന മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കഴിഞ്ഞ 30 വർഷത്തെ രീതിശാസ്ത്രങ്ങളെ മാറ്റി എഴുതുകയാണ്. ലോക്സഭയുമായി ബന്ധപ്പെട്ട്, കക്ഷികളുടെ ശക്തിയുമായി ബന്ധപ്പെട്ട് 303 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടുന്നു, 353 സീറ്റ് NDA നേടുന്നു. ഇത് ചരിത്രമാണ്. ഈ ചരിത്ര മുഹൂർത്തം ജനാധിപത്യത്തിന്റെ ചരിത്രമാകുമ്പോൾ ലോകം മുഴുവൻ ആ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, BJP ചേർന്ന് നിൽക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ ജനാധിപത്യ ചരിത്രപരമായ എഴുതി ചേർക്കലിന് അഭിനന്ദനം പ്രവാഹമാണ്. അവിടേക്ക് പിണറായി വിജയൻ എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടോ? എന്താണ് ആ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നിലപാട്? സാധാരണ എല്ലാ കാര്യങ്ങൾക്കും ഫേസ്ബുക്കിലടക്കം നവമാധ്യമങ്ങളിലടക്കം അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹത്തിന്റെ സൈബർ ടീം സംപ്രേഷണം ചെയ്യാറുണ്ട്, നിലപാട് അറിയിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉയരുന്ന ചോദ്യം, പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കണം. കാരണം മമതാ ബാനർജി എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശക, BJP സർക്കാരിന്റെ കടുത്ത വിമർശക, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുടനീളം BJP ഇതര പാർട്ടികളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന മമതാ ബാനർജി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ വന്നാൽ ആ ഫോൺ എടുക്കില്ല എന്ന് പരസ്യമായി വെല്ലുവിളിക്കുന്ന മമതാ ബാനർജി, BJP കൊന്നുതള്ളും എന്ന് ഇല്ലാതാക്കും എന്ന് പ്രതിജ്ഞയെടുത്ത മമതാ ബാനർജി, ആ മമതാ ബാനർജിയുടെ പാർട്ടിയിലെ അണികൾ ആവേശത്തോടുകൂടി BJP മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനപ്രതിനിധികളും MLA BJP മാറിക്കൊണ്ടിരിക്കുന്നു. അവസാനം ആ മമതാ ബാനർജി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, താൻ എന്ത് വന്നാലും നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ഇങ്ങനൊരു, ഇപ്പോൾ മമതാ ബാനർജിക്ക് അങ്ങനൊരു മനംമാറ്റം ഉണ്ടായി എങ്കിൽ, മമതാ ബാനർജി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ, നരേന്ദ്രമോദിക്ക് അഭിനന്ദനം അറിയിക്കുകയാണെങ്കിൽ, രാജ്യവും ലോകവും ജനാധിപത്യത്തിന്റെ ചരിത്രം ആഘോഷമാക്കി ഉത്സവമാക്കി മാറ്റുന്ന മെയ് 30ന് മമതാ ബാനർജിയെ പോലൊരാൾ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് എന്താണ്? കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോകേണ്ടതല്ലേ? സംസ്ഥാനം, പ്രത്യേകിച്ചും വരുന്ന കാലത്ത് ഒരു തമ്പിംഗ് മെജോറിറ്റിയിലേക്ക് ഒരു പാർട്ടി പോവുക, ആ പാർട്ടി നയിക്കുന്ന സർക്കാർ അധികാരത്തിലെത്തുക, കേരളത്തിന്റെ വികസന രീതികളിലേക്കും മറ്റുമുള്ള സെന്റർ എയ്ഡ് ഫലപ്രദമായി വാങ്ങിയെടുക്കാൻ സ്റ്റേറ്റ് സെന്റർ റിലേഷൻഷിപ്പ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. അതിന്റെ ഒരു ലൈസൺ ഓഫീസർ അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ എന്നുള്ള രീതിയിലാണ് അതത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെടുക, അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രീയ വൈരാഗ്യങ്ങൾക്കപ്പുറത്തേക്ക് ആ രീതിയിൽ പ്രവർത്തിക്കേണ്ട, ഇടപഴകേണ്ട, സൗഹാർദ്ദപരമായിട്ട് പോകേണ്ട സംസ്ഥാനമാണ് കേരളം. അതോടൊപ്പം തന്നെ കേന്ദ്രവും ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും സാമൂഹ്യ പശ്ചാത്തലവും ഒക്കെ നിലനിൽക്കുമ്പോൾ ഈ സത്യപ്രതിജ്ഞ, ലോകം ആഘോഷിക്കുന്ന, രാജ്യം ഒന്നടങ്കം ആഘോഷിക്കുന്ന ഈ സത്യപ്രതിജ്ഞ ചടങ്ങിനെ കുറിച്ച് അവിടെ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ടോ? ഈ നരേന്ദ്രമോദിയുടെ പുതിയ സർക്കാരിനെ കുറിച്ചുള്ള അദ്ദേഹം നിലപാടുകൾ, രാജ്യത്തിന്റെയും ലോകത്തിന്റെയും രാഷ്ട്രീയ അവസ്ഥകൾ മുഴുവൻ സൈബറിടത്തിൽ നിലപാട് പ്രഖ്യാപിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തെന്നറിയാൻ തങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് നവമാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ പ്രവർത്തകരൊക്കെ പുതു ഇടത്തിൽ ചർച്ചയാക്കുകയാണ്.